ദ പിവറ്റൽ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമേരിക്കക്കാരനായ ചാൾസ് ഓസ്ബോൺ അദ്ദേഹത്തിന്റെ 93-ാം വയസ്സിൽ ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടി. ഒരു പക്ഷേ ലോകത്താർക്കും തകർക്കാൻ കഴിയാത്ത ഒരു വേൾഡ് റെക്കോർഡ്. അത് എന്താണെന്നല്ലേ? 68 വർഷം നീണ്ടുനിന്ന ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഇക്കിൾ അഥവാ ഹിക്കപ്സ്. ഇതിന്റെ വേൾഡ് റെക്കോർഡ് എന്ന് കേൾക്കുമ്പോൾ കൗതുകം തോന്നാമെങ്കിലും അതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കാത്തവരായി ആരും തന്നെ കാണില്ല. ഇക്കിൾ അതെങ്ങനെ ഉണ്ടാകുന്നു? അതിന്റെ പിന്നിലെ കാരണം എന്താണ്? അതിനായി ശരീരത്തിലെ ഒരു പേശിയെ അഥവാ മസിലിനെ പരിചയപ്പെടേണ്ടതുണ്ട്. അതാണ് ഡയഫ്രം. ലങ്സിനും സ്റ്റൊമക്കിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പേശിയാണ് ഡയഫ്രം. ഇത് ശ്വാസോച്ഛ്വാസത്തെ നിയന്ത്രിക്കുന്നു. ഡയഫ്രം ചുരുങ്ങുമ്പോൾ ശ്വാസകോശം ഓക്സിജനെ സ്വീകരിക്കുകയും ഡയഫ്രം വികസിക്കുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്തേക്ക് വിടുകയും ചെയ്യുന്നു. അമിതമായി ഭക്ഷണം കഴിക്കുകയോ എരിവുള്ള ആഹാരം കഴിക്കുകയോ മദ്യപിക്കുകയോ എന്തിന് പെട്ടെന്നുള്ള വികാര വിക്ഷോഭം കൊണ്ടോ ഡയഫ്രത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാകാം. ഡയഫ്രത്തിൽ ഉണ്ടാകുന്ന ഈ അസ്വസ്ഥത മൂലം ഡയഫ്രം അനിയന്ത്രിതമായി പ്രവർത്തിക്കുകയും ഇതിന്റെ ഫലമായി ശ്വാസകോശം വായുവിനെ വളരെ പെട്ടെന്ന് വലിച്ചെടുക്കുന്നു. വായുവിന്റെ ഈ പ്രവാഹം മൂലം വോയിസ് ബോക്സ് വളരെ വേഗം അടയ്ക്കുന്നു. ആ ശബ്ദമാണ് എന്ന് കേൾക്കുന്നത്.